ഈ ഭംഗിയുള്ള ഊഞ്ഞാലിൽ പാവ ആടുന്നത് ബാറ്ററി ഉപയോഗിച്ചാണ്. അതായത് ഇതാണ് വൈദ്യുത ഊഞ്ഞാൽ. ഇതിന് നിങ്ങൾക്ക് വേണ്ടത് 1.5 വോൾട്ട് ബാറ്ററി, ഒരു ചെറിയ ചെമ്പുദണ്ട്, നേർത്ത ചെമ്പുകമ്പികൾ, 2 പെൻസിൽ, കാന്തം എന്നിവ. ആദ്യം ഒരു റബ്ബർ ബേസ് ഉണ്ടാക്കുക. ഇതിന്റെ ഒരറ്റത്ത് ബാറ്ററി വയ്ക്കുക, മറ്റേ അറ്റത്ത് ഒരു കാന്തം വയ്ക്കണം. കാന്തം ശക്തിയുള്ളതായിരിക്കണം. സാൻഡ് പേപ്പർ കൊണ്ട് ഉരച്ച് മിനുസപ്പെടുത്തിയ ചെറിയ ചെമ്പുദണ്ടിന്റെ 2 അഗ്രങ്ങളിലേക്ക് നേർത്ത ചെമ്പുകമ്പികൾ പിരിച്ചു വയ്ക്കുക. ഇതാണ് ഊഞ്ഞാലിന്റെ അടിഭാഗം. ഇനി 2 പെൻസിൽ, ഒരു ഈർക്കിലിയും ഉപയോഗിച്ച് ഊഞ്ഞാൽ മുഴുവനാക്കുക. അത് കാന്തത്തിന്റെ തൊട്ട് മുകളിലായി വരുന്ന രീതിയിൽ ക്രമീകരിക്കുക. ചെമ്പുകമ്പിയുടെ ഒരറ്റം ബാറ്ററിയുടെ ഒരു പോളിൽ ബന്ധിപ്പിക്കുക. അടുത്ത അഗ്രം സ്വതന്ത്രമായി വയ്ക്കുക. സ്വതന്ത്രമായിരിക്കുന്ന അറ്റം ബാറ്ററിയുടെ അടുത്ത അഗ്രത്തിൽ തൊടുകയും വിടുവിക്കുകയും ചെയ്താൽ ഊഞ്ഞാൽ ചലിച്ചുകൊണ്ടിരിക്കും. വൈദ്യുതി ചെമ്പുദണ്ടിൽ ഒരു കാന്തിക മണ്ഡലം ഉണ്ടാക്കുന്നു. താഴെയിരിക്കുന്ന സ്ഥിരകാന്തത്തിനെ ഇത് ആകർഷിക്കുകയോ വികർഷിക്കുകയോ ചെയ്യുന്നത് കൊണ്ട് അത് ആടുന്നു. ബാറ്ററിയുടെ ദിശ മാറ്റിയാൽ ഊഞ്ഞാലാട്ടം വിപരീത ദിശയിൽ കാണാം. ബാറ്ററിയിൽ സ്ഥിരമായി കണക്ട് ചെയ്തിരുന്നാൽ 2 ബലങ്ങൾ ഒരേ ദിശയിലാവുന്നതിനാൽ അത് ചലിക്കാതെ നിൽക്കും. തുടർച്ചയായി വൈദ്യുതി നൽകാതെ വിട്ടുവിട്ട് നൽകിക്കൊണ്ടിരുന്നാൽ മാത്രമേ ഊഞ്ഞാലാട്ടം ഉണ്ടാവൂ. ഇനി ഊഞ്ഞാൽ ഭംഗിയാക്കൂ. വൈദ്യുതിയുടെ ദിശയും കാന്തിക മണ്ഡലത്തിന്റെ ദിശയും പരസ്പരം ലംബമായിട്ടായിരിക്കും ഊഞ്ഞാലിന്റെ ചലനത്തിന്റെ ദിശ. ഇതുമായി ബന്ധപ്പെട്ട നിയമമാണ് ഫ്ലെമിംഗിന്റെ ഇടതുകൈ നിയമം. ഈ നിയമം നമുക്ക് ഈ ഊഞ്ഞാലിലൂടെ മനസ്സിലാക്കാം.